ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെ ജെ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇത് വെളുത്തുള്ളിയുടെ തോട് ഉപയോഗിച്ച് നമുക്ക് വെളുത്തുള്ളി ഇങ്ങനെ പൊളിച്ചെടുത്ത തോട് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കൾ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ വെളുത്തുള്ളി എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ തോടൊന്ന് എടുക്കാം. ഇതേപോലെ കത്തി ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ വെളുത്തുള്ളി ഒന്ന് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെയൊന്ന് അടത്തിയെടുക്കുക. അതിനുശേഷം ആ വെളുത്തുള്ളി അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് എടുക്കാം. വെളുത്തുള്ളി അല്ലി ഓരോന്നെടുത്ത് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് വെളുത്തുള്ളി അല്ലി എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് വെളുത്തുള്ളിയുടെ അല്ലി ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിത് ഈ ഇങ്ങനെ ഇരിക്കുന്ന ഈ പെറ്റൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് എടുക്കണം. ചിലത് നല്ല ഷേപ്പ് കിട്ടും, അല്ലാത്തത് നമുക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതേപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് ഓരോ വെളുത്തുള്ളിയുടെ അല്ലിയും നമുക്ക് തോട് നമുക്ക് തൊണ്ട് ഇതിൻ്റെ പുറത്തെ തൊലി നമുക്കെടുത്ത് നമുക്കിതേപോലെ ഷേപ്പ് ചെയ്ത് എല്ലാം എടുത്ത് വയ്ക്കാം. അതിന് ഈ വാലറ്റ് മുറിച്ച് കളയരുത് കേട്ടോ. ഇതേപോലെ എടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ഇരിക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഞാനിങ്ങനെ എടുത്ത് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിലേക്ക് നമുക്ക് പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ നൂലാണ് കേട്ടോ. നൂല് ഉപയോഗിച്ച് നമുക്ക് കെട്ടിക്കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഓരോ വെളുത്തുള്ളിയുടെ ഓരോന്നും നമുക്ക് ഇതേപോലെ പെറ്റലായിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ആദ്യം എടുക്കുന്നത് ചെറിയ പീസുകൾ വേണം കേട്ടോ എടുക്കാൻ. ചെറുതായിട്ടുള്ളത് നമ്മൾ ആദ്യം എടുക്കുക, അതിനുശേഷം വലുതെടുത്ത് കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഓരോന്നും നമ്മളെടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് അങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്ത് എടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇതേപോലെ ഒരെണ്ണെടുക്കുക. ഒരെണ്ണെടുത്ത് ഇങ്ങനെ വെച്ച് ഇത് ഈ തണ്ടേ തന്നെ വേണം. ഈ വെളുത്തുള്ളി വരുന്ന ഇത് തണ്ടുണ്ടല്ലോ, ആ തണ്ടേ തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. നല്ല ടൈറ്റ് ചെയ്ത് നമുക്ക് ഓരോന്നും കെട്ടിക്കൊടുക്കാം. ഇതേപോലെ ഒരു പെറ്റൽ വെച്ചു. അതിനുശേഷം അടുത്ത ഓരോ പെറ്റലുകളും നമുക്ക് അതേപോലെ തന്നെ നമുക്ക് അടുപ്പിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ഇത് ഈ പെറ്റലുകൾ വെക്കുന്നതിന് നമുക്ക് ഇതേപോലെ കളറ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെയിൻറ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിനൊന്നും ഈ പൂക്ക ഇതിങ്ങനെ ഉണ്ടാക്കുന്നതിന് ഞാൻ പെയിൻറ്റൊന്നും ചെയ്യുന്നില്ല, അതേ രീതിയിൽ തന്നെയാണ് അതേപോലെ തന്നെയാണ് വയ്ക്കുന്നത്. ഇതിന് തന്നെ പൊതുവായിട്ടൊരു ഗ്ലേസിംഗ് ഉണ്ടല്ലോ, ഈ വെളുത്തുള്ളിയുടെ ഈ ഇലയ്ക്ക് ഒരു ഗ്ലേസിംഗ് ഉണ്ട്, ആ ഗ്ലേസിംഗിൽ തന്നെയാണ് ഞാൻ വയ്ക്കുന്നത്. അതിന് തന്നെ രണ്ട് മൂന്ന് കളറുകൾ ഉണ്ടാവും, അതിന് തന്നെ ഒരു കളർ ഉണ്ടാവും. ആ കളർ അനുസരിച്ച് ഓരോ പെറ്റലുകൾ ഇതേപോലെ തന്നെ ഇങ്ങനെ ഓരോന്നിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഓരോന്ന് വെക്കുമ്പോഴും നമ്മൾ ഇതേപോലെ കെട്ടിക്കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് നടുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നടുക്ക് ഈ ഭാഗത്ത് ഇവിടെ വേണമെങ്കിൽ മഞ്ഞ കളർ പെയിൻറ്റ് നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. പെറ്റലിനും അതുപോലെ തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാം. ഞാൻ പെറ്റലിന് ഇതേപോലെ അടിക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ തന്നെ ഒരു ഗ്ലേസിംഗ് ഉണ്ടല്ലോ, ഇതിന് തന്നെ ഉണ്ടോ ഒരു ഗ്ലേസിംഗ് ഉണ്ട്, നല്ലൊരു കളറുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പെയിൻ്റ് അടിക്കണമെന്നില്ല. പിന്നെ പെയിൻ്റ് അടിച്ച് വെക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കളർ ചേഞ്ച് പൂവിനൊക്കെ കളർ ചേഞ്ച് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ ഓരോ പെറ്റലുകളും നമ്മൾ ആദ്യം നമ്മൾ വെക്കേണ്ടത് ചെറിയ ചെറിയ പെറ്റലുകളാണ്. അതിനുശേഷം നമുക്ക് വലിയ വലിയ പെറ്റലുകൾ നമുക്ക് ഇതേപോലെ ഓരോ പെറ്റലും നമ്മളെടുത്തുനിന്ന് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ ചിലതൊക്കെ ഷേപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതുപോലെ തന്നെ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. കിട്ടാത്തതൊക്കെ നമ്മൾ അതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം ഇതേപോലെ പെറ്റലുകൾ ഓരോന്നും നമ്മളിങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഇപ്പോൾ തന്നെ കണ്ടു എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത്ര മതി എന്നുള്ളവർക്ക് ഇത്രയായിട്ടുള്ള പൂക്കൾ ഉണ്ടാക്കാം കേട്ടോ. ഞാനിതിൽ കുറച്ചും കൂടെ അധികം പെറ്റലുകൾ എടുത്ത് വെച്ച് കുറച്ചധികം പെറ്റലുകളുള്ള പൂക്കളായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ ഒരു നേരം മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നേരം പൂക്കളായിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ എടുത്ത് വയ്ക്കുമ്പോഴും ഓരോന്നും നമ്മളിങ്ങനെ എടുത്ത് വയ്ക്കുമ്പോഴും നമ്മൾ കെട്ടി കൊടുക്കുക. ഒരെണ്ണത്തിൻ്റെ ഓരോന്നിൻ്റെ അടിഭാഗത്തായിട്ട് വേണം കേട്ടോ ഇത്. ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് ഇങ്ങനെ വെച്ച് നമ്മളിതേപോലെ ഓരോന്നും എടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഓരോന്നും ഓരോ പെറ്റലുകളും അതാത് സ്ഥാനങ്ങളിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്കിങ്ങനെ ഒന്ന് പെറ്റൽ ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഷേപ്പ് പോരാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത്
ഇങ്ങനെ നമ്മൾ ഓരോ പൂക്കളും ഇതേപോലെ തന്നെ ഓരോന്നായിട്ട് നമ്മൾ ഇതേപോലെ കെട്ടിക്കൊടുക്കുക. നമുക്ക് എത്ര പെറ്റലുകളുള്ള പൂ വേണോ അതനുസരിച്ച് നമ്മൾ ഇതേപോലെ എടുത്തു വയ്ക്കുക. ഇപ്പോൾ ഒരു നേരം പെറ്റൽ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. അല്ല ഇച്ചിരി അധികം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇത് ഈ സാധനം നല്ല നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തു വെച്ചാൽ മതി. ഇതാ ഇത്രയും പെറ്റലുകൾ വെച്ച് ഞാൻ ഇതേപോലെ പൂ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് ഇതേപോലെ ഒരു ഒരു നേരം മതി എന്നുണ്ടെങ്കിൽ ഒരു നേരം വയ്ക്കുക, അത് അല്ല കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ചുറ്റുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉപയോഗിച്ചാണ് ഞാൻ ഇതിൻ്റെ ഇത് തണ്ടയിൽ ചുറ്റി കൊടുക്കുന്നത്. ഇത്രയും ഇങ്ങനെ തണ്ടയിൽ ചുറ്റി കൊടുക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉപയോഗിച്ച് ഇതേപോലെ കട്ട് ചെയ്തത് ഞാൻ ഇതേപോലെ തണ്ടയിൽ ചുറ്റി കൊടുക്കുന്നത്. അതേപോലെ നിങ്ങളൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റി എടുത്തു വയ്ക്കുക. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ തണ്ടൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഇതിന് തന്നെ ഉണ്ടല്ലോ ഒരു തണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. കണ്ടോ, ഇത് തന്നെ കളർ ചെയ്യാതെ തന്നെ നല്ല ഗ്ലേസിങ്ങിൽ നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ മുറിച്ച് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ ചുറ്റി എടുത്ത് വയ്ക്കുക. നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള പൂക്കൾ ഇതാ കുറച്ചധികം എണ്ണം ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വെളുത്തുള്ളിയുടെ കവറും വെളുത്തുള്ളിയുടെ തൊണ്ടൊന്നും നമുക്ക് ഇതേപോലെ തോടൊന്നും നമുക്ക് കളയാതെ നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. കണ്ട് എന്ത് രസമാണ് നോക്കിക്കുക ഇപ്പോൾ ഇത് കാണാനായിട്ട്. ഇത് നമുക്കൊരു ഇതിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒരു നൂൽക്കമ്പി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പേപ്പർ ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കുന്നതിൻ്റെ അകത്തേക്ക് ഞാനൊന്ന് ഒന്ന് കയറ്റി കൊടുക്കുവാണ്. തണ്ടിന് ഒരല്പം കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കയറ്റി കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിനുശേഷം നമുക്ക് എത്ര എന്തോരം വേണോ അതനുസരിച്ചുള്ള നൂൽക്കമ്പി എടുത്താൽ മതി കേട്ടോ. ഇതിപ്പം ഞാനിപ്പോൾ എടുത്തപ്പോൾ ഇച്ചിരി കൂടുതലായിരുന്നു, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇതേപോലെ എടുത്തു. അതിലേക്ക് നമുക്ക് ഈ ഓരോ പൂക്കളും വെച്ച് പൂക്കളും രണ്ടുമൂന്ന് ഇലകളും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറിൻ്റെ ഇലകളാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേപോലെ രണ്ട് ഇലകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതിലേക്ക് ഞാനിത് ഇതേപോലെ ഒന്ന് ഈ കവറൊന്ന് ചുറ്റുവാണ്. ആദ്യം നമുക്ക് ഈ കവറൊന്ന് ചുറ്റി കൊടുക്കാം. ഈ റോഡിലേക്ക് നമുക്ക് ഈ കവറൊന്ന് ചുറ്റി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഓരോ പൂക്കളും വെച്ച് നമുക്ക് ഓരോന്നും നമുക്ക് ഇതേപോലെ ചുറ്റി കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഇതാ ഇതൊന്ന് ചുറ്റി കൊടുത്തു. ചുറ്റി കൊടുത്തതിന് ശേഷം ഓരോ പൂക്കൾ വെച്ച് നമുക്ക് ഇതിലേക്ക് നമുക്ക് ചുറ്റി കൊടുക്കാം. നമുക്കിത് ഓരോന്നിലേക്കും നമുക്ക് ഇതേപോലെ നൂൽക്കമ്പി നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ട് പൂവൊക്കെ ഒന്ന് വളഞ്ഞിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് നൂൽക്കമ്പി ഇതിലേക്കൊന്ന് വളച്ചൊന്ന് സെറ്റ് ചെയ്തൊന്ന് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഇതേപോലെ ഇങ്ങനെയൊന്ന് വെച്ച് നമുക്ക് ഇത് കവർ ഉപയോഗിച്ച് ചുറ്റിയെടുക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം കവർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ചുറ്റിയെടുത്താൽ മതി. നൂൽക്കമ്പി ഇതിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ കവറെടുത്ത് നമുക്ക് ഇതേപോലെ ഇത് ഓരോന്നിലേക്കും നമുക്ക് ഇതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് വളച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ വളച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് വളഞ്ഞ് വളഞ്ഞിരിക്കണം, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല. ഇങ്ങനെ വളച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ നമ്മൾ ഒരു കമ്പയിലേക്ക് നമ്മൾ ഇതേപോലെ നൂല് ചുറ്റി ഇങ്ങനെ ഓരോ പൂക്കളും നമുക്ക് ഇതേപോലെ ചുറ്റി കൊടുക്കാം. ഇതേപോലെ
കമ്പിയില് നമ്മൾ ഇത് ചുറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ഓരോന്നും നമ്മൾ ഇതേപോലെ ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഓരോന്നും ഇതിലേക്ക് സെറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. അപ്പം നമുക്കിത് ഇതേപോലെ ഇങ്ങനെ വളച്ചൊക്കെ എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഇതേപോലെ നമുക്ക് എങ്ങനെ പൂ സെറ്റ് ചെയ്യണോ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ നമുക്ക് ഈ ഇതിൽ പെയിൻറ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ ഓരോ പെറ്റലിലും നമുക്ക് ഇതേപോലെ പെയിൻറ് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ പെയിൻ്റ് ഒന്നും ചെയ്യുന്നില്ല. പെയിൻറ് ചെയ്യാതെ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ വിൽക്കുകയാണ് ചെയ്യുന്നത്.